ലോകത്തിലെ മാംസഭുക്കായ ജീവികൾക്ക് എല്ലാം എന്നും ആവശ്യപ്പെട്ട ഒരു ഘടകമാണ് കടിശക്തി. ഭൂമിയിലെ ഏറ്റവും കൂടുതൽ കടിശക്തിയുള്ള ജീവി ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് മുതലയായിരിക്കും. എന്നാൽ മുതല മാത്രമാണോ കടിശക്തി കൂടിയ ജീവി? അതെ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ മുതലയാണ് ഏറ്റവും കൂടുതൽ കടിശക്തിയുള്ള ജീവി. എന്നാൽ മുതലകളെ പോലും തോൽപ്പിക്കാൻ കഴിയുന്ന കുറേ ജീവികൾ ഈ ലോകത്തുണ്ട്. അത് കടിശക്തി ഉപയോഗിച്ചല്ല, ബുദ്ധി ഉപയോഗിച്ചാണ് അവർ വേട്ടയാടുന്നത്. എന്നാൽ വേട്ടയാടി ഈ മുതലയെ തോൽപ്പിക്കുന്നതല്ല നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ലോകത്തിലെ കടിശക്തി കൂടിയ 5 ജീവികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ മെത്തേഡ് ഫാക്ട്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കണോ അമർത്തിയ ശേഷം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്പർ 5, ജാഗ്വാർസ്. ഈ ജീവിയാണ് പ്രധാനമായിട്ടും മുതലകളെ വേട്ടയാടി കൊല്ലുന്ന ജീവി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ കടിശക്തി എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മിനിമം 1500 PSI എന്ന് വെച്ചാൽ ഒരു സിംഹത്തിനേക്കാളും പുലിയേക്കാളും ശക്തിയുള്ള ജീവിയാണ് ഈ ജാഗ്വാർസ്. ഇവയുടെ ഭാരം എന്നത് തികച്ചും ചെറിയ ഭാരമാണ്. എന്ന് വെച്ചാൽ 56 മുതൽ 96 കിലോഗ്രാം വരെ ഭാരം മാത്രമേ ഇവയ്ക്കുണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വേട്ടയാടി ഭക്ഷണം തേടുന്ന സ്വഭാവം ഇവയ്ക്കില്ല. ഇരകൾ അടുത്തെത്തുമ്പോൾ ചാടിപ്പിടിച്ച് ഭക്ഷിക്കുന്ന സ്വഭാവം മാത്രമേ ഇവയ്ക്കുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ കാരണം ജാഗ്വാർസിൻ്റെ എണ്ണം തീരെ കുറഞ്ഞു വരികയാണ്. നമ്പർ 4, സാൾട്ട് വാട്ടർ ക്രോക്കഡൈൽ. ഈ ലോകത്തിലെ ഏറ്റവും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ കടിശക്തി കൂടിയ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അത് സാൾട്ട് വാട്ടർ ക്രോക്കഡൈലാണ്. ക്രോക്കഡൈൽസിലല്ല, ഈ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ കടിശക്തി ഉള്ളത് സാൾട്ട് വാട്ടർ ക്രോക്കഡൈലിനാണ്. എന്ന് വെച്ചാൽ അത്രയും കൂടുതൽ കഴിവുറ്റ ഒരു മൃഗമാണ് ഇത്. ഇവയുടെ ലെങ്ത് എത്ര നോക്കുകയാണെങ്കിൽ ഏകദേശം 23 അടി മാത്രമാണ്. അതുപോലെ ഇവയുടെ ഭാരം എത്ര നോക്കുകയാണെങ്കിൽ 410 മുതൽ 520 കിലോഗ്രാം വരെയാണെന്നാണ് പറയുന്നത്. ഈ മുതല ഒരു ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ എല്ലും ഉൾപ്പെടെ വിഴുങ്ങും. കാരണം എല്ല് മാത്രമല്ല, ഒരു ഇരുമ്പിനെ വരെ ദഹിപ്പിക്കാൻ കഴിയുന്ന വയറാണ് ഇവയുടെ വയറ്. ഏതായാലും ഈ ഒരു ജീവിയെ എങ്ങാണ്ടും നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓടി രക്ഷപ്പെട്ടോളൂ, അല്ലെങ്കിൽ നമ്മളെ പിന്നെ വെറുതെ വിടില്ല. നമ്പർ 3, ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക്. ഷാർക്കുകളുടെ കൂട്ടത്തിൽ ഒരുവിധമെങ്കിലും പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കടിശക്തി ഏതിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക്. ഇതിൻ്റെ കടിശക്തി എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 1800 PSI ആണ്. പക്ഷേ ഇവയ്ക്കാണെങ്കിൽ വളരെ കുറച്ച് പല്ലുകൾ മാത്രമേ ഉള്ളൂ. കുറച്ചെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 50 പല്ലുകൾ മാത്രമേ ഇവയ്ക്ക് കാണുകയുള്ളൂ. എന്നാലും ഇവരുടെ കടിശക്തി എങ്ങാനും ഒന്ന് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ മൃഗത്തിന് രക്ഷയില്ല. എന്തായാലും കടലിലെ ഒരു മാരകമായ രാക്ഷസ ജീവി തന്നെയായിരിക്കും ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക്. നമ്പർ 2, സ്പോട്ടഡ് ഹൈന. നമ്മൾ നേരത്തെ കണ്ട ജാഗ്വാർസിൻ്റെ പല്ലുകൾ തന്നെയാണ് ഏകദേശം ഇവയ്ക്കും. ഇവ വളരെ മികച്ച വേട്ടക്കാരൻ അല്ലെ വേട്ടക്കാരിയായ ഒരു ജീവിയാണ്. ഇവയുടെ മുന്നിൽ ഒരു ഇര വന്ന് പെട്ടാൽ ആ ഇരയെ മാത്രമേ ഇത് ഓടിച്ചിട്ട് വേട്ടയാടുകയുള്ളൂ. ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ മറ്റൊരിര വന്നാൽ അതിനെ അത് തിരിഞ്ഞു പോലും നോക്കുകയില്ല. ഇതിൻ്റെ കടിശക്തി എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 1100 PSI ആണ്. പക്ഷേ ഇതിൻ്റെ ഭാരം എന്നത് വെറും 40 മുതൽ 55 കിലോഗ്രാം മാത്രമാണ്. അതുകൊണ്ടാണ് ഇവ ഓടിച്ചിട്ട് വേട്ടയാടുന്നത്. അതുമാത്രമല്ല, ഇവയ്ക്ക് രാത്രി സമയങ്ങളിൽ വളരെ വ്യക്തമായി കണ്ണ് കാണാൻ കഴിയും. അത് മറ്റൊരു സവിശേഷതയാണ്. നമ്പർ 1, ഡംലിയോസ്റ്റിയസ്. ഈ ജീവി നമ്മുടെയൊക്കെ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരുന്ന ഒരു ജീവിയല്ല. ഇത് ഏകദേശം 11.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു ഭീകരമായ ഒരു മീനാണ്. ഇന്നത്തെ സ്രാവുകളൊക്കെ ഇതിൻ്റെ മുമ്പിൽ വെറും ഒരു കളിപ്പാട്ടം മാത്രമാണ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ കടിശക്തി എത്രയെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 6500 PSI ശക്തിയാണ്. അതായത്
സാൾട്ട് വാട്ടർ ക്രോക്കഡൈലിൻ്റെ 2 ഇരട്ടി കടിശക്തി ഉണ്ടായിരുന്നു ഡംബ്ലിയോസ്റ്റേഴ്സിന്. ഇതിന് ഏകദേശം പല്ലുകൾ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇതിൻ്റെ എല്ലുകളിൽ നിന്ന് തന്നെ വരുന്ന കൂർത്ത പല്ലുകൾ ഉപയോഗിച്ചാണ് ഇത് ഇര പിടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത് പല്ലിനേക്കാൾ വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും കടിശക്തി ഉള്ളത്. അല്ലെങ്കിൽ പല്ലുകളില്ലെങ്കിൽ ഒരു കടൽ ജീവികൾക്കും ഇത്രയും കടിശക്തി ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടതിൽ ഏത് ജീവിയാണ് കൂടുതൽ ഭയം തോന്നിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ.